ഹായ് ഫ്രണ്ട്സ്, എല്ലാം മിച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു കിടക്കാച്ച വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. എന്താണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സാണ് കൂടുതലാക്കി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാൻ തുടങ്ങാം. എടുത്ത് വെച്ചേക്കുവാണെന്നാണ്ട് ഇതാണ് സാധനം. ഈ കത്രിക വേണം. ഞാൻ ഒന്ന് കത്രിക എടുത്തിട്ട് ഇപ്പോൾ കണ്ട കത്രിക കെട്ടി ഞാൻ വെക്കുന്നു. സാധനം താണ്ട ഗൈസ്. ആഹാ, വേറൊരു കവറും കൂടെ ഉണ്ട്. എൻ്റെ കൂടെ കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒടിയുന്നത്. നമുക്കിത് മതി ഗൈസ്. ഇവിടെ സെലോ ടേപ്പ് ഉണ്ട്. ഓക്കെ, യെസ്, വേറൊരു പുതിയ കൂടെ ഉണ്ട് ഗൈസ്. നമ്മൾ അൺബോക്സ് ചെയ്ത് മരിക്കുമെന്നാണ് തോന്നുന്നത്. ഇനിയാണ് പേഴ്സ് വരാൻ പോകുന്നത്. വേറൊരു കവറും കൂടെ ഉണ്ട്. വേറൊരു കവറും കൂടെ ഉണ്ട്. ഈ കവർ കാരണം ഞാൻ മതി. ഇപ്പം എന്തൊരു കവറായി, ലാസ്റ്റും കൂടെ അല്ലേ, ക്ഷമിച്ച് കിടക്കാം. നമ്മുടെ പേഴ്സ് ഇതാണ് ഒരു പൊളിക്കാച്ച പേഴ്സാണ്. അടിപൊളിയാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ്. പൊളി പേഴ്സാണ്. ഈ പേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി പേഴ്സാണ്. കാണാനും നല്ല വശം സൈഡ് ഒക്കെ. സിബ് തുറന്നാൽ ആദ്യം തന്നെ കാണുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ അകത്ത് വേറൊരു കള്ളിയും കൂടെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ഇത് നമ്മൾ ഊരണം. എന്നിട്ട് നോക്കുമ്പോൾ അവിടെ ഇഷ്ടം പോലെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസസ്, കാർഡുകൾ വെക്കാനുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് ഈ പേഴ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ.